ഞാൻ പോവാണ്. ഇനി ഈ നാട്ടിലേക്ക് മടങ്ങി വരില്ല. എനിക്ക് വേണ്ടി നീ കാത്തിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാ നിനക്ക് മാത്രം ഇങ്ങനൊരു കത്തെഴുതുന്നത്. ഒരിക്കലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കരുത്. എന്നെ ഓർത്ത് കണ്ണീര് ഒഴുക്കരുത്. എനിക്കിനി അവന്റെ മുഖം കാണണ്ട. എന്റെ ചിന്നന്റെ കൊലപാതകയായിട്ടേ അവനെ എനിക്ക് കാണാൻ പറ്റൂ. നിന്നെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ മാപ്പ് ചോദിച്ചുകൊണ്ട്, ചന്തു. ഇല്ലോമേ, അവന് നിന്നെ വിട്ടിട്ട് പോകാനാവില്ല. അതിന് ഞാൻ സമ്മതിക്കൂല. ഞാൻ കൊണ്ടുവരും. അവനെ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ശരി, നിനക്ക് വേണ്ടി നിന്റെ ഏട്ടൻ കൊണ്ടുവരും അവനെ. വേണ്ട ഏട്ടാ, ഏട്ടൻ പോണ്ട. ചന്തോട്ടം വരില്ല. വരില്ലേ? വരാണ്ട് അവൻ എവിടെ പോവാൻ? നമ്മുടെയൊക്കെ സ്നേഹം അങ്ങനെ എളുപ്പം തട്ടിത്തെറിപ്പിച്ചിട്ട് പോകാൻ പറ്റൂടി അവന്? ചന്തോട്ടൻ ഇപ്പൊ പഴയ ആളല്ല. ആ മനസ്സ് വല്ലാണ്ട് മാറിപ്പോയി. ഇല്ലെങ്കിൽ എന്റെ അരവിന്ദേട്ടനെ മനസ്സിലാക്കാണ്ട് പോവില്ലായിരുന്നല്ലോ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ആർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. നമുക്കും ഈശ്വരന് ഒരു ദ്രോഹവും വരത്തില്ല. നീ സമാധാനായിട്ടിരിക്കേ. അവനെയും കൊണ്ടേ ഞാൻ വരൂ. നീ തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ നാട്ടിലേക്ക് മടങ്ങി വരണം. ചന്തു, എന്നെ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ നീ നാട് വിട്ടത്? ആ നാട്ടിലേക്ക് ഞാൻ ഇനി ഒരിക്കലും മടങ്ങി വരില്ല. നിന്റെ കൺവെട്ടത്ത് പോലും വരില്ല. ദൈവത്തെ ഓർത്ത് നീ മടങ്ങി വരണം. തെറ്റിയത് ഞാനല്ലേ? നീ ശിക്ഷ തരേണ്ടത് എനിക്കാണ്. പക്ഷെ ഇപ്പൊ നീ ശിക്ഷിക്കുന്ന ഉമയാണ്. അവളെ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തു? എന്റെ പെങ്ങളായി പോയതാണ് അവളുടെ തെറ്റ്. അല്ല നിനക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചതോ? ഇല്ല ചന്തു, അവളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ചന്തു പ്ലീസ്, ഞാൻ പറയുന്നത് കേൾക്ക്. നമുക്ക് നാട്ടിലേക്ക് പോവാം. ഇല്ല ചന്തു, എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ കൊണ്ടേ ഞാൻ പോകൂ. എനിക്ക് കേറാൻ പറ്റുന്നില്ല. എന്നെ വിട്ടേക്ക്. നീ രക്ഷപ്പെടേ. ഇല്ല, നിന്നെ ഞാൻ വിടില്ല. വിടില്ല നിന്നെ ഞാൻ. അരവിന്ദ, അരവിന്ദ, ഉറക്കം പിടിച്ചോളാ. ചന്തു,
നീ വരുമെന്ന് എനിക്കുറപ്പായിരുന്നു. അരവിന്ദന്റെ ഭാര്യയ്ക്കും വീട്ടുകാർക്കും ഒക്കെ നിന്നോടുള്ള ദേഷ്യവും വൈരാഗ്യം എല്ലാം മാറി ചന്തു. നോക്കി, കൊട്ടാരത്തുനിന്ന് വണ്ടി അയച്ചിരിക്കുക നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. വരൂ ചന്തു. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കാണ്ട് പോയി. ഞങ്ങളോടെല്ലാം പൊറുക്കണം. പത്മിനി എവിടെ? എനിക്ക് പത്മിനിയോട് മാപ്പി ചോദിക്കണം. പത്മിനി അകത്തുണ്ട്. അതിനു മുമ്പ് അരവിന്ദന്റെ കുഞ്ഞിനെ കാണണ്ടേ നിനക്ക്? ഉമേ, എവിടെയവൻ? മോമ്പാ, ചെല്ല. എന്താ മോന്റെ പേര്? ചന്തു. ഇനി നമ്മുടെ അരവിന്ദനെ അടക്കിയിരിക്കുന്നത് കാണണ്ടേ? വാ. ഇതിനകത്താണ് നമ്മുടെ അരവിന്ദനെ ജീവനോടെ അടക്കിയിരിക്കുന്നത്. ആ ദുരന്തത്തിൽ നിന്ന് ദൈവം ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവനെ തിരിച്ചു തന്നത്. ഈ ശരീരത്തിൽ ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നും ഓർമ്മയില്ല. ഒരാളെ ഇവൻ തിരിച്ചറിയുന്നില്ല. ഇവന്റെ കുഞ്ഞിന്റെ മുഖം പോലും ഇവൻ കണ്ടിട്ടില്ല ചന്തു. ഈ ലോകത്തുള്ള ചികിത്സകൾക്കൊന്നിനും ഇവനെ തിരിച്ചു കൊണ്ടുവരാനായില്ല. പക്ഷേ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോ മുതല് എനിക്കുറപ്പായി നമ്മുടെ അരവിന്ദനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നീ വിളിച്ചാൽ അവൻ ഉണരും. വിളിക്കു ചന്തു. നമ്മുടെ ലോകത്തേക്ക് നമ്മുടെ അരവിന്ദനെ വിളിക്കു ചന്തു. അരവിന്ദ, അരവിന്ദ, ഇത് ഞാനാടാ, ചന്തു. നോക്കടാ, എന്നെ ഒന്ന് നോക്കടാ അരവിന്ദ. മതി, നിർത്ത്. എന്തിനിപ്പോ ഒന്ന് കിടന്ന് കരയുന്നത്? ഈ കണ്ണീരും കരച്ചിലും ഒന്നും കാണാൻ നിങ്ങളുടെ കൂട്ടുകാരൻ അരവിന്ദനിപ്പില്ല. ആയിരിക്കുന്ന വെറും ജഡമാണ്. അരവിന്ദന്റെ ജീവിക്കുന്ന ജഡം. എന്തിനേക്കാളും ആരെക്കാളും നിങ്ങളെയൊക്കെ സ്നേഹിച്ചിരുന്ന അരവിന്ദൻ. എന്നിട്ടോ മനുഷ്യനെ നിങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിച്ചു. ആ പാവത്തിന്റെ മനസ്സറിയാതെ പകയോടെ പടിയിറങ്ങി പോയില്ലേ നിങ്ങൾ? അന്ന് മരിച്ചു എന്റെ അരവിന്ദൻ. എന്നിട്ട് നിങ്ങളുടെ പക തീർന്നില്ല. എനിക്കറിയാം, ഉറപ്പായിട്ടറിയാം. നിങ്ങളാണത് ചെയ്തത്. അരവിന്ദനെ കൊക്കയിൽ തള്ളിയിട്ട് നിങ്ങളാണ്. നിങ്ങളുടെ അനുജന്റെ മരണത്തിന് ക്രൂരമായി പ്രതികാരം വീട്ടുകയായിരുന്നു നിങ്ങൾ. അതും കഴിഞ്ഞിട്ട് ഇപ്പൊ കരയാൻ വന്നിരിക്കുന്നു.
ഈ കണ്ണീര് കൊണ്ട് ഉണർത്താൻ പറ്റോ നിങ്ങൾക്ക് എന്റെ അരവിന്ദന്? നഷ്ടപ്പെട്ടു പോയി നിങ്ങളുടെ ജീവിതം മടക്കി കൊണ്ടുവരാൻ പറ്റോ നിങ്ങളുടെ ഈ കണ്ണീരിന്? ഇല്ല, ഇനി നിങ്ങൾ വിളിച്ചാൽ അരവിന്ദ് ഉണരില്ല. ആ മനസ്സിൽ നിങ്ങൾക്ക് ഇനി സ്ഥാനമില്ല. അരവിന്ദിന് പൊറുക്കാൻ പറ്റൂ ഈ മനുഷ്യനോട്? അത്രയ്ക്ക് പാപിയാണ് ഇയാൾ, നീചനാണ് ഇയാൾ, കണ്ണി ചോരയില്ലാത്ത കോരനാണ് ഇയാൾ. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുണർന്നു, ചിരിയിൽ നിറഞ്ഞ സന്ധ്യ ചുവന്നു, കിളിക്കൂട്ടിൽ നിന്നും ഇണയായി പറന്നു വാനിലുയർന്നു, മിഴിനീരകന്നു ശോകമൊഴിഞ്ഞു, പുലരിയുണർന്നു ഉലകമുതിർന്നു പനിനീർ തീരങ്ങളിൽ. കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുണർന്നു, ചിരിയിൽ നിറഞ്ഞ സന്ധ്യ ചുവന്നു.